SFI നേതാവിന് വേണ്ടി CPM ഏരിയ സെക്രട്ടറി സക്കീർ ഹുസൈൻ കളമശ്ശേരി SI അമൃതരംഗനെ ഫോൺ വിളിച്ച് വെട്ടിലായ സംഭവത്തിൽ SIയെ സ്ഥലം മാറ്റാൻ ശ്രമം. ഭീഷണിക്ക് വഴങ്ങില്ലെന്ന SIയുടെ മറുപടി പുറത്തു വന്നത് പാർട്ടിക്ക് നാണക്കേടായെന്ന വിലയിരുത്തലിലാണ് പാർട്ടി നേതൃത്വം. അതേസമയം കലാലയ ജീവിതത്തിനിടെ SI അമൃതരംഗൻ ABVP-ക്കാരനായിരുന്നുവെന്നും അതിനാലാണ് CPM പ്രവർത്തകരോട് പുച്ഛമെന്നും ആരോപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റുകളും പ്രചരിക്കുന്നുണ്ട്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ യൂണിയൻ തെരഞ്ഞെടുപ്പിന് പിന്നാലെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ SFI ജില്ലാ പ്രസിഡന്റിനെ പിടികൂടി പോലീസ് ജീപ്പിൽ കയറ്റിയതിനെ ചോദ്യം ചെയ്തായിരുന്നു ഏരിയ സെക്രട്ടറിയുടെ ഫോൺ വിളി. സംഘർഷ സ്ഥലത്ത് നിന്ന് ജീപ്പിൽ കയറ്റിയ SFI നേതാവിനെ ഹോസ്റ്റലിൽ എത്തിക്കുകയാണ് ചെയ്തതെന്ന SIയുടെ മറുപടി CPM നേതാവിനെ തൃപ്തനാക്കിയില്ല. തുടർന്നായിരുന്നു ഭീഷണി. അപ്പോ ഈ കളമശ്ശേരിയിലെ ഒരു രാഷ്ട്രീയവും നിലപാടൊന്നും മനസ്സിലാക്കിയിട്ട് ഇടപെടുന്നത് നന്നാവും. അല്ല, എനിക്ക് അങ്ങനെ ഒരു നിലപാടില്ല. ഞാൻ നേരെ വാ നേരെ പോന്ന് പറയുന്ന ആളാണ്. ഒരു പാർട്ടിയോടും കൂറില്ല ഇവിടെ ഇരിക്കാന്ന് ഞാൻ വാക്കം പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? ഞാൻ വാക്ക് പറയുന്നില്ല. നിങ്ങൾക്ക് ഞാൻ പറയാം, എനിക്ക് അങ്ങനെ ഒരു നിലപാടില്ല. കളമശ്ശേരി ആരുടെ ആണെങ്കിലും എനിക്ക് പ്രശ്നമല്ല. ഞാൻ വന്നിരിക്കുന്ന എനിക്ക് എല്ലാ പിള്ളേരും ഒരുപോലെ. മനസ്സിലായോ? ആരായാലും എന്താണ് നിങ്ങൾ, ഞാൻ ഇവിടുത്തെ നിലപാട് നോക്കിയിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല എനിക്ക്. ഞാൻ കളമശ്ശേരി വന്നായിരിക്കണം, ആരും കാല് പിടിച്ചിട്ടില്ല. ഞാൻ മാന്യമായിട്ട് പറയും, ഇതിൽ കൂടുതൽ എങ്ങനെ മാന്യം? പിള്ളേർ തല്ലണം ഞാൻ കണ്ടോണ്ടിരിക്കാൻ പറ്റും. നിങ്ങളുടെ ചുമതലയിലുള്ള പയ്യനെ ഞാൻ ആമിനിറ്റി സെന്ററിൽ കൊണ്ടാക്കി. ഞാൻ എന്ത് ചെയ്യണം അതിൽ കൂടുതൽ? അവനും ഈ ഹോസ്റ്റലിനെ സംസാരിക്കണം. ഞാൻ എനിക്കൊരു വികാരം, അങ്ങനത്തെ ഒരാളല്ല, കാണൂല. പിള്ളേർ തമ്മിൽ ഫോൺ സംഭാഷണം രണ്ടുപേരും നിഷേധിച്ചിട്ടില്ല. പോലീസുകാർ തന്നെയാണ് ഇത് പുറത്തുവിട്ടതെന്നും സൂചനയുണ്ട്. SFI ജില്ലാ ഭാരവാഹിയെ പോലീസ് ജീപ്പിൽ പിടിച്ചു കയറ്റിയതിനെ കുറിച്ച് ചോദിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നുമായിരുന്നു സക്കീർ ഹുസൈന്റെ പ്രതികരണം. വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്ന കേസിൽ പ്രതിയായ സക്കീർ ഹുസൈൻ മുൻപ് പാർട്ടി നടപടി നേരിട്ട നേതാവാണ്. ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെ SIക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് നിരവധി ട്രോളുകൾ ഇറങ്ങി. ഇതുപോലെ നട്ടലുള്ള 10 SIമാരുണ്ടെങ്കിൽ കേരളം നന്നാകുമെന്ന തരത്തിലാണ് പല കമന്റുകളും വരുന്നത്. അതേസമയം സക്കീർ ഹുസൈനെ ന്യായീകരിച്ചും പലതരത്തിലുള്ള കമന്റുകളും ട്രോളുകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അതേസമയം സംഭാഷണം റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട SIയുടെ നടപടി അത്ര നിസ്സാരമായി കാണേണ്ട കാര്യമല്ലെന്നാണ് BT ബൽറാം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞത്. കളമശ്ശേരിയിലെ രാഷ്ട്രീയം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും എന്ന സക്കീർ ഹുസൈന്റെ ഭീഷണിയെക്കുറിച്ച് BT ബൽറാം പോസ്റ്റിൽ ഒന്നും പറയുന്നില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. ഭരണപക്ഷത്തെ പ്രമുഖ നേതാവ് SIയെ ഫോണിൽ വിളിച്ച് ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുന്നതിനെ പ്രതിപക്ഷത്തെ പ്രമുഖ MLA ആയ BT ബൽറാം ന്യായീകരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്.